വിയർപ്പിന് പോലും സ്നേഹത്തിൻ്റെ ഗന്ധമുണ്ടെന്ന് തെളിയിച്ച ഒരു മനുഷ്യനുണ്ട് എല്ലാ കുടുംബത്തിലും, അച്ഛൻ. 10 മാസം നൊന്ത് പ്രസവിച്ച അമ്മയെക്കുറിച്ച് പറയാൻ എല്ലാവർക്കും ഉത്സാഹമാണ്. അത് നല്ലത് തന്നെ. പക്ഷേ നമുക്ക് വേണ്ടി നെഞ്ചുരുകി കാത്തിരുന്ന അച്ഛനെക്കുറിച്ച് പറയാൻ ആർക്കും അങ്ങനെ കഥകളില്ല. ഇടയ്ക്കൊന്ന് പോയി അച്ഛനെ ഒന്ന് കെട്ടിപ്പിടിക്കുക. സ്നേഹം നമുക്ക് അച്ഛനിൽ നിന്ന് പകർന്നു വരുന്നത് കാണാം. കൈപിടിച്ച് കൊണ്ടു നടന്ന കാലത്ത് അറിഞ്ഞില്ല അച്ഛൻ എന്ന 3 വാക്കിൻ്റെ മഹത്വം. അറിഞ്ഞിരുന്നെങ്കിൽ ആ കൈ ഒന്നുകൂടി മുറുക്കി പിടിക്കാമായിരുന്നു. അച്ഛനെപ്പോലെ സ്നേഹിക്കാനാണ് അമ്മ പറയാറുള്ളത്. ഒട്ടും പ്രകടിപ്പിക്കില്ലെങ്കിലും അങ്ങേര് അഭിനയിക്കാറില്ലത്രേ. വായിച്ചതിൽ ഏറ്റവും നല്ല പുസ്തകം അമ്മയാണെങ്കിലും വായിക്കാൻ വെളിച്ചം പകർന്നു തന്നത് അച്ഛനായിരുന്നു. മനസ്സ് തുറന്നൊന്ന് ചിരിക്കാൻ കഴിയുന്ന ഏതൊരു പെൺകുട്ടിക്ക് പിന്നിലും മകളെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച ഒരച്ഛനുണ്ടാകും. പൊള്ളുന്ന വെയിലേറ്റ് തണലേകിയ വൃക്ഷം ഒരു നോട്ടം കൊണ്ട് ശ്വാസിക്കുകയും ലാളിക്കുകയും ചെയ്യുന്ന മഹാത്ഭുതം. ഉള്ളിൽ കരഞ്ഞ് പുറമേ ചിരിച്ച് ഉയിര് വിയർപ്പാക്കിയ പരാതികളില്ലാത്ത മനുഷ്യൻ, അച്ഛൻ. അമ്മയുടെ വാത്സല്യത്തിന് മുമ്പിൽ വിസ്മരിച്ചത് അപ്പൻ്റെ കാർക്കശ്യത്തെ. നന്മയുടെ ജീവിതം മെനയുവാൻ അപ്പൻ്റെ ശിക്ഷണം ആവശ്യമായിരുന്നെന്ന് ഇന്ന് കാലം തെളിയിച്ചു. നന്ദി. ചൂടുകൾക്ക് ബലവും ലക്ഷ്യത്തിന് കൃത്യതയുമേകി ഒപ്പമുള്ളതിന്. വിയർപ്പിന് പോലും സ്നേഹത്തിൻ്റെ ഗന്ധമുണ്ടെന്ന് തെളിയിച്ച ഒരു മനുഷ്യനുണ്ട് എല്ലാ കുടുംബത്തിലും, അച്ഛൻ. പറയത്തക്ക ഗ്ലാമറോ 4 ആൾ കേൾക്കെ പറഞ്ഞ പഞ്ച് ഡയലോഗോ ഇല്ലെങ്കിലും അച്ഛൻ തന്നെയായിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള നടൻ. അച്ഛ എന്ന വിളിക്കുന്ന മറുഭാഗം ശൂന്യമാണ്. നിങ്ങൾ എനിക്ക് വേണ്ടി എന്തു ചെയ്തുവെന്ന മക്കളുടെ ചോദ്യത്തിനു മുന്നിൽ ചെറുപുഞ്ചിരിയിൽ മാത്രം ഉത്തരമൊതുക്കി തോറ്റുകൊടുത്ത മഹാത്യാഗിയായ മനുഷ്യൻ്റെ പേരാണ് അച്ഛൻ. ചുണ്ടനക്കാതെ ചിരിക്കുകയും കണ്ണുനീർ പൊടിക്കാതെ കരയുകയും ചെയ്യുന്ന വിചിത്ര ജീവിയാണ് അച്ഛൻ. കഴിച്ച് കഴിച്ച് മധുരിക്കുന്നു അച്ഛൻ്റെ വാക്കുകൾ. എൻ്റെ ഈ ഒട്ടാത്ത വയറുണ്ടല്ലോ, അത് അച്ഛൻ്റെ വറ്റാത്ത വിയർപ്പാണ്. ബാല്യമായാലും യൗവനമായാലും അച്ഛൻ്റെ ചിറകിനടിയിൽ തണൽ കൊള്ളാൻ കൊതിക്കാറുണ്ട് മനസ്സ്. ആ മരം കടപുഴകിയതിൽ പിന്നെയാണ് ഞാൻ വേനലറിഞ്ഞത്. ആദ്യാക്ഷരം കുറിച്ചു തന്നൻ കുഞ്ഞിളം കൈകളാൽ കൂടെ നടന്നും കൂടെ കളിച്ചും കാണാച്ചൂരലാൽ